Hi all, welcome to Learn AC. We will discuss high pass filter. We will discuss low pass filter. First order low pass and second order low pass filter. So, we will discuss first order high pass filter and second order high pass filter. So, this is very easy to discuss first order high pass filter and second order high pass filter. We will discuss low pass filter. R and C components interchange either in the high pass filter. Now we have a circuit diagram. This is non inverting model and op amp operating. So R1 and RF. Then we have a non inverting amplifier. R1 and RF. Then non inverting input. We have an input. R and C. We have a high pass and low pass. We have a low pass. We have a R. C in which data number circuit design. High pass filter variable R C interchange low pass filter opposite low pass filter R C in which input in a series side resistor then capacitor. That is the low pass filter design. High pass filter variable C R variable resistor use potentiometer. So CR, this is the connection. This is the difference. Then we have frequency response. We have high frequency pass and low frequency attenuate. Now we have a single RC. So we have rate 20 dB per decade. We have low pass in the easy minus 20 dB per decade on roll off rate. We have plus 20 dB decade on slope on the way another. Upon the number RC awaken the way and RC second order variable 20 plus 40 dB. But now, Korean, your frequency gain constant down our value in the AF on the way. About another 3 dB frequency, a point mark the original value of the AF by root to vary 0.707 AF. AF by root on the margin 0.707 AF on. Then this cutoff frequency, lower cutoff frequency is the stop band and the pass band. We will analysis the analysis. FL is the stop band and pass band. So we will say that first order high pass filter is obtained by interchanging R and C in first order low pass filter. R and C interchange then FL is the low cutoff frequency. We will define the FH as higher cutoff frequency. Then we will do analysis. We will do V out. We will load resistor. RL. So we will do output. We will do gain 1 plus RF by R1. So V out is equal to 1 plus RF by R1 into E node voltage. That is V1. So we will do output in equation. That is non inverting model. 1 plus RF by R1 into V1. V1 is the E node voltage. We analyze the voltage. We analyze low pass filter. Analyze the E node voltage. So V1 is the V in into voltage across V in into R. R by R minus JXC. We across V1 measure. So we can write V1 is equal to V in into R minus JXC. Our voltage divider rule is V in into R by R minus JXC. Then R by R minus JXC. XC is 1 by 2 pi FC. So minus J by 2 pi FC. We have LC. So 2 pi FRC. And the way 2 pi FRC minus J. E 2 pi FC is the numerator form 2 pi FRC. We have any term 2 pi FRC minus J denominator. 2 pi FRC numerator. Then we have now, the numerator and denominator J multiply the equation. This is J multiply. The numerator J 2 pi FRC. The denominator J 2 pi FRC minus J square. So, the J multiply the numerator and denominator. Now, J square. Now, we J square minus 1. J root of minus 1. J square minus 1. E minus plus 1 now, so 1 plus j 2 pi FRC denominator le, numerator le, inge name le. So namaka substitute this is V1 matra V1 ni eduthu output equation adu substitute j 2 pi FRC by 1 plus j 2 pi FRC into V in
നമുക്ക് ഗെയിൻ ആണ് വി ഔട്ട് ബൈ വി ഇൻ വോൾട്ടേജ് ഗെയിൻ. സോ വി ഔട്ട് ബൈ വി ഇൻ ഇസ് ഈക്വൽ ടു വൺ പ്ലസ് ആർ എഫ് ആർ വൺ എന്ന് പറയുന്നത് പാസ് ബാൻഡ് ഗെയിൻ എ എഫ് ആണ്. പാസ് ബാൻഡ് ഗെയിൻ അത് നമ്മൾ എ എഫ് എന്ന് കൊടുത്തു. ഇവിടെ ജെ ഇൻറ്റു എഫ് അവിടെ നിർത്തിയിട്ട് എഫ് എല്ലിന് നമ്മൾ വൺ ബൈ ടു പൈ ആർ സി എന്ന് കൊടുത്തു. എഫ് എൽ ഈസ് ഡിഫൈൻഡ് ആസ്. സോ ഇതിനെ നമുക്ക് എഫ് ബൈ എഫ് എൽ എന്ന് എഴുതാം. വേർ എഫ് എൽ ഈസ് ഈക്വൽ ടു വൺ ബൈ ടു പൈ എഫ് ആർ സി, ടു പൈ ആർ സി. ദെൻ ഇവിടെ നമുക്ക് ജെ വൺ പ്ലസ് ജെ ഉണ്ട്. എഫ് ബൈ എഫ് എൽ എന്ന് പറയുന്നത് വൺ ബൈ ടു പൈ ആർ സി ആയതുകൊണ്ട് ഡിനോമിനേറ്ററും എഫ് ബൈ എഫ് എൽ എന്നാവും. സോ നമ്മുടെ എക്സ്പ്രഷൻ ഇവിടെ എഫ് എൽ ഡിഫൈൻ ചെയ്യണം. എഫ് എൽ എന്ന് പറയുന്നത് വൺ ബൈ ടു പൈ ആർ സി. ദെൻ അപ്പോൾ ഈ ഒരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടും. വേറെ എഫ് ഈസ് വൺ പ്ലസ് ആർ എഫ് ബൈ ആർ വൺ, ദാറ്റ് ഇസ് ദ പാസ് ബാൻഡ് ഗെയിൻ. ആൻഡ് എഫ് എൽ ഈസ് വൺ ബൈ ടു പൈ ആർ സി, ദാറ്റ് ഇസ് ദ ലോ കട്ട് ഓഫ് ഫ്രീക്വൻസി. ദെൻ ഈ ഇക്വേഷൻ വണ്ണിൻ്റെ മാഗ്നിറ്റ്യൂഡ് എടുക്കാൻ പോവാണ്. നമുക്ക് അറിയാം ഏതൊരു സിഗ്നലിൻ്റെ മാഗ്നിറ്റ്യൂഡ് എടുക്കുമ്പോൾ എ പ്ലസ് ജെ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പ്ലസ് ജെ ബി മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ആണ്. ആംഗിൾ എന്ന് പറയുന്നത് ടാൻ ഇൻവേഴ്സ് ബി ബൈ ഇ ആണ്. സോ നമുക്കിവിടെ നോക്കാം. ഇവിടെ ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എടുക്കുമ്പോൾ എ എഫ് ഉണ്ട്, ജെ എഫ് ബൈ എഫ് എല്ലിൻ്റെ മാഗ്നിറ്റ്യൂഡ് അത് തന്നെ വരും. സോ എ എഫ് ഇൻറ്റു ജെ എഫ് ബൈ എഫ് എല്ലിൻ്റെ എഫ് ബൈ എഫ് എൽ എന്ന് വരും. അപ്പോൾ എ എഫ് ഇൻറ്റു എഫ് ബൈ എഫ് എൽ എന്ന് ന്യൂമറേറ്റർ വരും. ഡിനോമിനേറ്റർ എ പ്ലസ് ജെ ബി റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ, ദാറ്റ് ഈസ് റൂട്ട് ഓഫ് വൺ പ്ലസ് എഫ് ബൈ എഫ് എൽ എന്നും വരും. എഫ് എൽ എഫ് ബൈ എഫ് എൽ ഹോൾ സ്ക്വയർ എന്ന് വരും. അപ്പോൾ നമുക്ക് മാഗ്നിറ്റ്യൂഡ് ഇങ്ങനെയാണ് കിട്ടുന്നത്, മാഗ്നിറ്റ്യൂഡ് ഇങ്ങനെ കിട്ടും. സോ ഇതിനെ ഒന്നും കൂടെ വേണമെങ്കിൽ ഒന്ന് മോഡിഫൈ ചെയ്ത് എഴുതാം. ഇതിനെ നമുക്ക് ഈ എഫ് ബൈ എഫ് എൽ നമുക്കതിനെ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും എഫ് എൽ ബൈ എഫ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടെ എഫ് എൽ ബൈ എഫ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇൻറ്റു എഫ് എൽ ബൈ എഫ് ഇൻറ്റു എഫ് എൽ ബൈ എഫ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഡിനോമിനേറ്ററിലും എഫ് എൽ ബൈ എഫ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ന്യൂമറേറ്റർ എ എഫ് മാത്രമായിട്ട് നിൽക്കും. ഡിനോമിനേറ്റർ റൂട്ട് ഓഫ് എഫ് എൽ ബൈ എഫ് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഇതകത്തേക്ക് പോകുമ്പോൾ എഫ് എൽ ബൈ എഫ് ദ ഹോൾ സ്ക്വയർ എന്നാവും. കാരണം റൂട്ടിന് വെളിയിലുള്ളപ്പോഴാണ് അത് എഫ് എൽ ബൈ എഫ്, അകത്ത് പോകുമ്പോൾ അത് സ്ക്വയർ ആവും. ഇവിടെ മാത്രമല്ല ഇപ്പുറത്തും അത് വരും. ദാറ്റ് ഈസ് എഫ് ബൈ എഫ് എൽ ദ ഹോൾ സ്ക്വയർ ഇൻറ്റു എഫ് എൽ ബൈ എഫ് ദ ഹോൾ സ്ക്വയർ എന്ന് വരും. അപ്പോൾ ഇതാണ് നമ്മൾ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഓർ വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് എ എഫ് ബൈ, ഇത് എഫ് എൽ, ഇത് വൺ ആവും. എഫ് ബൈ എഫ് ഇത് ഹോൾ സ്ക്വയർ കട്ട് ചെയ്ത് പോവും, വൺ ആവും. സോ നമ്മുടെ ആൻസർ വൺ പ്ലസ് എഫ് എൽ ബൈ എഫ് ദ ഹോൾ സ്ക്വയർ എന്നും ഇതിനെ എഴുതാം. സോ ഇതാണ് നമുക്ക് കിട്ടുന്ന മാഗ്നിറ്റ്യൂഡ്. അപ്പോൾ ഇവിടെ നമുക്കറിയാം എഫ് എഫ് വെരി ലോ, എഫ് വെരി ലോ മീൻസ് ഈ ഒരു ഗെയിൻ വളരെ ലോ ആയിരിക്കും. കാരണം ഇത് എഫ് ലോ മീൻസ് ദിസ് വാല്യൂ വിൽ ബി ഇൻഫിനിറ്റി, വൺ പ്ലസ് ഇൻഫിനിറ്റി, അല്ലെങ്കിൽ ഡിനോമിനേറ്റർ ഇൻഫിനിറ്റി ആവും. സോ എഫ് ബൈ ഇൻഫിനിറ്റി സീറോ ആണ്. സോ ലോ ഫ്രീക്വൻസിയിൽ ഗെയിൻ ഈസ് വെരി ലോ. ഹയർ ഫ്രീക്വൻസിയിലേക്ക് പോകുമ്പോൾ അപ്പോൾ നമുക്ക് എഫ് എൽ ഈക്വൽ ടു എഫ് വരുന്ന കണ്ടീഷനിലോ, എഫ് എൽ ഈസ് ഈക്വൽ ടു എഫ് ആണെങ്കിൽ ഇത് വൺ വരും, വൺ പ്ലസ് വൺ ടു വരും, എ എഫ് ബൈ റൂട്ട് വരും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ റെസ്പോൺസ് വരച്ചേക്കുന്നത്. ലെസ് ദാൻ എഫ് എല്ലിൽ ഗെയിൻ ഈസ് വെരി ലോ, ഗെയിൻ ഈസ് വെരി ലോ ആണ്. ദെൻ അറ്റ് എഫ് എല്ലിൽ, അറ്റ് എഫ് എല്ലിൽ അതിൻ്റെ വാല്യൂ എ എഫ് ബൈ റൂട്ടു ആണ്. സോ നമുക്ക് പോയിന്റ് സെവൻ സീറോ എ എഫ് എന്ന് കിട്ടും. ദെൻ ഗ്രേറ്റർ ദാൻ എ എഫിൽ ദാറ്റ് ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു എ എഫ് എന്നും വരും. സോ ഇങ്ങനെയാണ് സ്റ്റോപ്പ് ബാൻഡും പാസ് ബാൻഡും ഡിഫൈൻ ചെയ്യുന്നത് ഫസ്റ്റ് ഓർഡർ ഹൈ പാസ് ഫിൽട്ടറിൻ്റെ കേസിൽ. ദെൻ നമുക്ക് അടുത്ത സെക്കൻഡ് ഓർഡർ ഹൈ പാസ് ഫിൽട്ടർ നോക്കാം. സെക്കൻഡ് ഓർഡർ ഹൈ പാസ് ഫിൽട്ടർ ഇറ്റ് ഈസ് സിമിലർ ടു ദാറ്റ് ഓഫ് സെക്കൻഡ് ഓർഡർ ലോ പാസ് ഫിൽട്ടർ. അപ്പോൾ നമുക്കറിയാം സെക്കൻഡ് ഓർഡർ ഫിൽട്ടേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ട് ആർ സി കമ്പോണൻസ് യൂസ് ചെയ്യും. അപ്പോൾ ലോ പാസ് ഫിൽട്ടറിലെ ആർ സി, ഇവിടെ ആറും ഇവിടെ സിയും, ഇവിടെ ആറും ഇവിടെ സി ആയിരുന്നു, അവിടെ നമുക്ക് സിയു ആറും ഇന്റർചേഞ്ച് ചെയ്താൽ നമുക്ക് ഹൈ പാസ് കിട്ടും. സോ സെക്കൻഡ് ഓർഡർ ഹൈ പാസ് ഫിൽട്ടർ ക്യാൻ ബി ഫോംഡ് ഫ്രം എ സെക്കൻഡ് ഓർഡർ ലോ പാസ് ഫിൽട്ടർ ബൈ സിംപ്ലി ഇന്റർചേഞ്ചിങ് ആർ ആൻഡ് സി. സോ അങ്ങനെയാണ് കിട്ടുന്നത്. ഇവിടെയും റെസ്പോൺസ് നേരത്തെ ഹൈ പാസ് ഫിൽട്ടർ നമ്മൾ വരച്ചതുപോലെ തന്നെയാണ്. ഡിഫറൻസ് ഇവിടെ ആണ് വരുന്നത്, കാരണം ഇവിടെ രണ്ട് പോൾസ് വരുന്നുണ്ട്, ആർ സി രണ്ട് ആർ സി പോൾസ് വരുന്നത് കാരണം ഇവിടുത്തെ ആ ഒരു റോൾ ഓഫ് എന്ന് പറയുന്നത് 40 dB പെർ ഡെക്കേഡ് ആണ്. രണ്ട് ആർ സി നെറ്റ്വർക്ക്സ് യൂസ് ചെയ്യുന്നത് കാരണം പ്ലസ് 40 dB. നമ്മൾ സെക്കൻഡ് ഓർഡർ ലോ പാസിനകത്താണെങ്കിൽ മൈനസ് 40 dB പെർ ഡെക്കേഡ് ആണ് റോൾ ഓഫ് റേറ്റ്. സോ ഇതാണ് ഡിഫറൻസ്.
then ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് നേരത്തെ നമുക്ക് കിട്ടിയത് എ എഫ് ബൈ റൂട്ട് ഓഫ് വൺ പ്ലസ് എഫ് എൽ ബൈ എഫ് ദ ഓൾ സ്ക്വയർ ആണ് ഹൈപ്പാസിൻ്റെ കേസിൽ എഫ് ബൈ എഫ് എൽ ദ ഓൾ സ്ക്വയർ എന്ന് കിട്ടി. അപ്പോൾ ഹൈ സെക്കൻഡ് ഓർഡറിൻ്റെ വരുമ്പോൾ എഫ് എൽ ബൈ എഫ് ദ ഓൾ റേസ് ടു ഫോർ എന്ന് വരും. ഇതാണ് ഡിഫറൻസ്, സെക്കൻഡ് ഓർഡറിൻ്റെ മാഗ്നിറ്റ്യൂഡ് വോൾട്ടേജ് ഗെയിൻ്റെ മാഗ്നിറ്റ്യൂഡ് ആയിട്ടുള്ള ഡിഫറൻസ് ഇതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ ഹൈ പാസ് ഫിൽറ്ററും സെക്കൻഡ് ഓർഡർ ഹൈ പാസ് ഫിൽറ്ററുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ റെസ്പോൺസും അതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാമും. അപ്പം നമുക്ക് ലോ പാസ് ഫിൽറ്ററും ഹൈ പാസ് ഫിൽറ്ററും ഈസി ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് ഫ്രീക്വൻസി ഇക്വേഷനും അതിൻ്റെ റെസ്പോൺസും അനാലിസിസും അറിഞ്ഞിരിക്കണം. ഓക്കെ, താങ്ക് യു.